പോയിട്ട് അയാളെയും കാണാനില്ല. ഇത് ആരോട് ചോദിച്ചാലേ വഴി മനസ്സിലാവുക. അതിപ്പോ തങ്കപ്പൻ നായരുടെ വീട്ടിലേക്കുള്ള വഴി എവനറിയാം, പറഞ്ഞു കൊടുക്കട്ടെ. നമസ്കാരം. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ വലത്തോട്ടൊരു വഴി കാണും, അതിലേ പോകരുത്. ഇടത്തോട്ട് പോകുമ്പോ ഒരു രണ്ട് ഫർലോങ് പോകുമ്പോ വീണ്ടും വലത്തോട്ടൊരു വഴി കാണും, അതിലെ മൂന്നാമത്തെ വീടാണ് തങ്കപ്പൻ നായരുടെ വീട്. താങ്ക്സ്. ശരി. പാവം, എങ്ങനെ കഴിഞ്ഞിരുന്ന ആളാ, ഇപ്പൊ സ്വത്തെല്ലാം ജപ്തി ചെയ്യാൻ പോവാണത്രേ. ആളുടെ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്? നീ എന്തിനാ വെറുതെ ജപ്തിദാരിയൊക്കെ ഇവരോട് പറയുന്നത്? ഇവരൊന്നും അറിഞ്ഞിട്ടില്ല സ്ഥിതിക്ക്. ഇഷ്ടം പോലെ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം. ഒന്ന് ചോദിച്ചോട്ടെ. അല്ല, തങ്കപ്പൻ നായരെ പറ്റി ആണെങ്കിൽ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. മകളെ പെണ്ണ് കാണാൻ പോവാണേ, ചെറുക്കൻ ഗൾഫിലാ. ദാരിദ്ര്യവാസികളുടെ ഇടയത്തിന് ചാണ്ട കാര്യം വിനില്ല. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ അറിയും. എന്തോ നിങ്ങളുടെ മുഖത്ത് നോക്കി കള്ളം പറയാനും തോന്നില്ല. ഒരു പെൺകുട്ടിയുടെ ഭാവിയുടെ പ്രശ്നമാണേ. തങ്കപ്പൻ നായർ എന്നെ എല്ലാ സത്യവും നിങ്ങളോട് പറയും. ഒരു കാര്യം ചെയ്താൽ മതി. എന്ത് ചെയ്യണം? നിങ്ങൾ കല്യാണ പാർട്ടീസ് ആണെന്ന് പറയണ്ട. വെറുതെ സ്വത്തുവരെ അന്വേഷിക്കാൻ വന്നവരാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുകയാണെങ്കിൽ എല്ലാ കാര്യവും തങ്കപ്പൻ നായരെന്നെ തുറന്നു പറയും. ഓഹോ, പോക. ശരി. അങ്ങനെ താങ്ക്സ്. ഇന്നത്തെ സ്ഥിതിക്ക് 100,000 രൂപയെങ്കിലും അമ്മ ഉടൻ കെട്ടേണ്ടി വരും. ഈ ഇൻകം ടാക്സ് ആര് കണ്ണു വെച്ചാ പിന്നെ പോക്ക. ചതിച്ചല്ലോടാ അച്ചുതാ, ഈ കരിഞ്ചന്തക്കാരൻ പൂഴ്ത്തുവെപ്പുകാരെ ഒന്നും അവന്മാർ പിടിക്കൂല. പാവപ്പെട്ട കൃഷിക്കാരന്റെ മെക്കെട്ട് കയറിക്കോളും. പാവപ്പെട്ട കർഷകനല്ലല്ലോ അമ്മാവൻ, കള്ളപ്പണം ഒത്തിരി ഉണ്ടെന്ന് അവന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല അമ്മാവ, ഒറ്റ വഴിയേ ഉള്ളൂ, ഉള്ള സ്വത്ത് എല്ലാം കടത്തിലാണെന്ന് അങ്ങ് പറഞ്ഞേക്കണം. കാല് പിടിക്കേണ്ട, എന്നാ മടിക്കണ്ട. ഈ വക കാര്യത്തിൽ നിന്ന് അഭിമാനം നോക്കിയിട്ട് കാര്യമില്ല അമ്മാവ. അവർ വരുന്നു അമ്മാവൻ കാര്യം. ആ മോതിരും മായ ഒക്കെ ഓരി തന്നാട്ടെ. അമ്മമാര് പുറത്തു വന്നാൽ അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മായി നന്ദിനി പുറത്തു വരാൻ നോക്കി. നമസ്കാരം. നമസ്കാരം. പറഞ്ഞ സാർ, പറഞ്ഞ സാർ. അങ്ങോട്ടിരി. നമസ്കാരം. അങ്ങോട്ടിരിക്കാൻ. മിസ്റ്റർ തങ്കപ്പൻ നായരല്ലേ? അതെ. എന്താണ് അവ വിശേഷിച്ച്? വിശേഷിച്ചൊന്നുമില്ല, പോകുന്ന വഴിക്കൊന്ന് കയറി എന്ന് മാത്രം. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു കെട്ടിടം പണിയാൻ 3-4 ലക്ഷം രൂപയെങ്കിലും വേണ്ടി വരും ഇല്ലേ? മുത്തശ്ശന്റെ കാലത്ത് പണിതാ, ഇതാ ഇപ്പൊ ഒരു ശാപമായത്. ഇതൊന്ന് വൃത്തിയായിട്ട് തൂത്തു തുടയ്ക്കാൻ ഒരാളെ വെക്കാൻ പോലും ഇന്ന് ശേഷിയില്ല. അയ്യോ, അതെന്ത് പറ്റി? കേസും കോടതിയും കോടതിയും കേസും ഒക്കെ കടത്തിലായി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ. പിന്നെ വിട്ടുമാറാത്ത ഈ ചുമയും. പറമ്പിലൊക്കെ ധാരാളം കൃഷിയുണ്ടല്ലോ? ഉണ്ട്, പക്ഷെ ഒക്കെ കാണാനേ എനിക്ക് വിധിയുള്ളൂ. പറമ്പ് മുഴുവൻ പാട്ടത്തിന് കൊടുത്തിരിക്കുക. കുട്ടികളെ? ഒന്നേ ഉള്ളൂ മകളാ, അവളുടെ ചികിത്സയ്ക്ക് തന്നെ വേണം മാസാമാസം നല്ലൊരു തുക. കുട്ടിക്ക് എന്താ അസുഖം? ഇന്നതൊന്നുമില്ല. എന്നാ പിന്നെ ആരോഗ്യമൊന്നുമില്ല. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അല്ല, മറിയേക്ക്. ഇപ്പൊ എങ്ങനെയിരിക്കുന്ന അമ്മാവ? ഒരു അത്യാവശ്യം വന്നപ്പോ അച്യുതം വേണ്ടി വന്നില്ലേ? അത് പിന്നെ അങ്ങനല്ലേ അച്യുതാ. നിന്റെ അച്ഛന്റെ കൊനഷ്ടുബുദ്ധി സൂത്രപ്പണിയൊക്കെ നിനക്കും കിട്ടാണ്ടിരിക്കുവോ? നീ അപ്പുറത്ത് ചെന്ന് കാപ്പിയും പലഹാരമല്ലോ കഴിച്ചിട്ട് പോയാ മതി. നിങ്ങൾ എങ്ങോട്ടേക്കാ? ഞാൻ കോങ്ങാറ്റ പോവുക. സമയമായിട്ട് വണ്ടി പോകുന്നില്ല, നിങ്ങളും ചോദിച്ചത്. നിങ്ങൾ വണ്ടി വിടുന്നുണ്ടോ? അദ്ദേഹം ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, ഞാൻ കൃത്യസമയത്ത് ഓഫീസിൽ എത്തേണ്ടതാ. അദ്ദേഹം വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറപ്പിച്ചോളാം. പറപ്പിക്കണ്ട, ഓടിച്ചാ മതി. അവനോട് കേറാൻ പറ. അയ്യോ, അദ്ദേഹത്തോട് ഞാൻ പറയുന്നത് പറയെടുപ്പ് പോലെ നിർത്തി നിർത്തി പോകാനാണേ. ഞങ്ങൾ വല്ല കാളവണ്ടിയും പിടിച്ചു പോയിക്കോളാം. നീ ചിരിക്കണ്ട, നീ ചിരിക്കാറമ്മ, ഞാൻ പറയാൻ കേട്ടോ. ഇവിടെ മുണ്ട വെച്ചാ കുറഞ്ഞ വണ്ടിയിൽ തുണിയിലാണ് ഒത്തിരിക്കുക. ആരെന്ന് പറഞ്ഞാലും ശരി, അദ്ദേഹം വരാതെ വണ്ടി വിടാൻ ഒക്കൂല. അല്ല, അദ്ദേഹം വരാൻ താമസം ഉണ്ടെങ്കിലേ
ഞാൻ പോയി ഒരു ചായ കുടിച്ചോണ്ടോ. ഇദ്ദേഹം ചായ കുടിക്കാൻ പോകുമ്പോഴേ അദ്ദേഹം വന്ന് കയറിയാലോ, എന്ത് ചെയ്യും? നിങ്ങളൊന്ന് വിളിക്കുന്നേ. വലിയ വലിയ ആളുകളെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോ വിളിക്കാൻ പാടില്ല, തെറ്റാ. യു അണ്ടർസ്റ്റാൻഡ്? ദാ കണ്ടോ. വരുന്നോളൂ ഞങ്ങള് ഫോട്ടോ. ആർക്കാടാ ഇത്ര ദുരിതം? അത്ര ദുരിതം ഇല്ലെങ്കിലേ ഒരു എയ്റോപ്ലെയിൻ പിടിച്ചാൽ പോ. എയ്റോപ്ലെയിൻ ചെക്കാത്തിനല്ലോ കാശ് നേടല്ലേ. കാശ് തന്നെങ്കിൽ നിന്റെ സൗകര്യത്തിൽ തോന്നണോ? എന്റെ ബസ്സാണെങ്കിൽ ഞാൻ പറയുമ്പോ ഓടും, ഞാൻ പറയുമ്പോ നിൽക്കും. ആ ഇങ്ങനെ പോയാ ഓടി ഓടി ഒരു ദിവസം നിൽക്കും. നിന്റെ ഗതനാഗരത്ത് വിളക്കല്ലേ? നീയൊക്കെ ഈ പൊലിഞ്ഞ വേദത്തി മരുഭൂമിയിൽ കൂടെ തെക്ക് വടക്കാണെന്ന് ക്ഷീണിക്കണ്ടെന്ന് വിചാരിച്ച് മുതലാളി ഒരു ബസ് വാങ്ങിച്ചിട്ടപ്പോ ശപിക്കുന്നോടാ. ഇവനെ ഒന്നും നിലക്ക് നിർത്താൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പെസക് സെന്ററാ ഉടക്കിയ വണ്ടിക്ക് അതിന്റെ കേട്. അങ്ങനെ ഒരുത്തരം പേടിച്ച് വണ്ടി ഓടിക്കണ്ട. ഇവൻ എവിടുത്തെ കട്ടിക്കിട്ടിരിക്കുന്നത്? ഇവൻ മണ്ണൂരല്ലേ? മണ്ണൂര്? ഞാൻ കോങ്ങാട്ടേക്കാ. ആ കോങ്ങാട്, കോങ്ങാട്ടേക്കാ, കോങ്ങാട്ടേക്കാ. എത്രയാ ചാർജ്? അത് ഏനം പോലെ വാങ്ങിക്കും. അമ്പൂസ അമ്പൂസ അവിടുത്തെ ഇറക്കി വിടെ. അമ്പൂ ടിക്കറ്റ് എടുത്തവനെ ഒന്നും അങ്ങനെ ഇറക്കി വിടാൻ ഒക്കത്തില്ല. എന്നാ ഇവനെ ഇറക്കാതെ വണ്ടി വിടുന്നില്ല. എന്നാ അവൻ ഇറക്കാതെ ഞാൻ വണ്ടി കയറിയല്ല. നിങ്ങൾ കാരണം ഇത്ര ആൾക്കാരുടെ യാത്ര മുടക്കരുത്. മുതലാളി പറഞ്ഞാ പറഞ്ഞതാ, പാരമ്പര്യമായിട്ട് പിടിവാശിക്കാരാ, പിടിവാശിക്കാരുടെ കുടുംബമാ. അമ്പൂ പൈസ പിടി. ഞാനായിട്ട് മുടക്കുന്നില്ല. എന്നാ പിന്നെ അതാ നല്ലത്. വണ്ടി വിടറോ. വിസിലടിച്ചില്ല. ആ വിസിലിടോ. ഉദ്ദേശിച്ച സ്ത്രീധന തുക കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ഇവന്റെ കല്യാണം ഇത്രയും വൈകിയത്. എന്നാലും 500,000 ഒരു കാറും എന്നൊക്കെ പറഞ്ഞാൽ. കുവൈറ്റിൽ 2 പോഷ് ഫ്ലാറ്റുകൾ, 3 ബെൻസ് കാറുകൾ, 9 ബോട്ടുകൾ, അങ്ങനെ പലതും സ്വന്തമായി ഉണ്ട് എനിക്ക്. അങ്ങ് കുവൈറ്റിലല്ലേ? അതുമല്ല, ഇത്രയൊക്കെ സൗകര്യങ്ങളുള്ള സ്ഥിതിക്ക് കുറച്ച് രൂപയ്ക്കും ഒരു അംബാസഡർ കാറിനും വേണ്ടി കല്യാണം എന്തിനാ മാറ്റി വെക്കുന്നത്? നാലാൾ ചോദിച്ചാൽ ഞാൻ എന്ത് സമാധാനം പറയും മിസ്റ്റർ തങ്കപ്പൻ നായർ? പിന്നെ ഈ സ്ത്രീധനം എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റസിന്റെ പ്രശ്നമാണ്. സ്ത്രീധനം മേടിച്ച് സമ്പാദിക്കാനൊന്നുമല്ല, ഇത്രയും തരാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിച്ചെന്ന് പറയുന്നത്. എനിക്കൊരു അന്തസ്സല്ലേ? ഞാൻ പറയുന്നത് വേറെ ഒന്നും വേണ്ടല്ല. പണമല്ല ജീവിതത്തിൽ വലുത്, കൂടപ്പിറപ്പുകളോടും സഹജീവികളോടുമുള്ള ബന്ധം, അതിൽ നിന്നുണ്ടാകുന്ന സ്നേഹം. എന്താ ശകര? പിന്നെ പാലൂത്ര കോവിലകത്ത് നിന്ന് വരെ മുതലാളിയുടെ മോൾക്ക് ആലോചനകൾ വന്നതാ. അവർക്കൊക്കെ പണമല്ല വലുത്, പാരമ്പര്യമാ. പണമില്ലെങ്കിൽ ഇക്കാലത്ത് പാരമ്പര്യത്തിനൊന്നും യാതൊരു വിലയുമില്ല. പെൺകുട്ടിക്ക് വലിയ സൗന്ദര്യം വേണമെന്നോ ഇംഗ്ലീഷ് സംസാരിക്കണമെന്നോ ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലല്ലോ. പക്ഷേ സ്ത്രീധന തുക ഒത്തുകിട്ടിയാൽ ജാതക പൊരുത്തം പോലും ഞങ്ങൾ വേണ്ടെന്ന് വയ്ക്കും. അതെ. ഏതായാലും ഞങ്ങൾ ഒന്ന് ആലോചിക്കട്ടാ. വെറുതെയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം, അവിടെ നിന്ന് എന്തെങ്കിലും അറിവ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ മറ്റൊരു കാര്യം ആലോചിക്കൂ. അത് ഞങ്ങളുടെ വാക്ക്. അല്ല, പയ്യനെ പെണ്ണിനെ ഒന്ന് കാണണ്ടേ? എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ പെണ്ണിന് ഒരു ഫോട്ടോ ഇങ്ങോട്ട് അയച്ചേക്ക്. ഓ ശരി.